ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ലെതർ ഫേസിൻ്റെ കയ്യിൽ നിന്നും കുതിരയോടുന്ന ഒരു യുവതിയെയാണ് കാണിക്കുന്നത്. അവൾക്ക് തൊട്ടുപുറകിലായി ലെതർ ഫേസ് ഉണ്ടായിരുന്നെങ്കിലും ഭാഗ്യം കൊണ്ട് മാത്രം അതുവഴി പോയിരുന്നൊരു വാഹനത്തിൽ കയറി അവൾ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. പിന്നീട് അവൾ ഈ വിവരം പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് തോമസ് എന്നൊരു പോലീസുകാരൻ ലെതർ ഫേസിനെ അന്വേഷിച്ച് അവൻ്റെ വീട്ടിലേക്കെത്തി. പക്ഷേ അയാൾ ഒരുപാട് അഭ്യർത്ഥിച്ചിട്ടും ലെതർ ഫേസിനെ വിട്ടുകൊടുക്കാൻ അവൻ്റെ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. എന്നാൽ ഈ ഒരു സമയത്ത് അവിടുത്തെ മേയറുടെ നേതൃത്വത്തിൽ പോലീസുകാരും നാട്ടുകാരും ഉൾപ്പെടെ വലിയൊരു സന്നാഹം തന്നെ ലെതർ ഫേസിൻ്റെ വീടിനെ വളഞ്ഞിരുന്നു. പിന്നീട് അവരെല്ലാം ചേർന്ന് ലെതർ ഫേസിൻ്റെ വീടിന് നേരെ ശക്തമായ ആക്രമണം അഴിച്ചുവിടുകയും അവൻ്റെ വീടിനെ തീവയ്ക്കുകയും ചെയ്തു. അങ്ങനെ വളരെ ദാരുണമായി തന്നെ ലെതർ ഫേസിൻ്റെ വീട്ടിലുള്ളവരെല്ലാം ഈ ഒരു അഗ്നിയിൽപ്പെട്ട് കത്തിച്ചാമ്പലാവുകയാണ്. എന്നാൽ ലെതർ ഫേസിനെ പിടികൂടണമെന്നുള്ള പേരിൽ അവൻ്റെ കുടുംബാംഗങ്ങളെയെല്ലാം മൃഗീയമായി കൊണ്ടിരുന്ന മേയറുടെ നീചമായ പ്രവൃത്തിയോട് പോലീസുകാരനായ തോമസിന് വിയോജിപ്പുണ്ടായിരുന്നു. അന്നു രാത്രിയിൽ അവിടെ മുഴുവൻ പരിശോധിച്ചിരുന്ന മേയറുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ഒരു കാഴ്ച കാണാനിടയാവുകയാണ്. ലെതർ ഫേസിൻ്റെ കുടുംബത്തിലെ ഒരു യുവതി അവിടെ ഉണ്ടായിരുന്ന ഒരു ഷെഡിൽ ഒളിച്ചിരിക്കുന്നു. ഉടൻ തന്നെ അയാൾ ആ യുവതിയുടെ പക്കലുണ്ടായിരുന്ന പെൺകുഞ്ഞായിരുന്ന ഹെദറിനെ കൈക്കലാക്കി. ശേഷം ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ അയാൾ ആ യുവതിയെ കൊലപ്പെടുത്തുകയാണ്. ആരും കാണാതെ അയാൾ ആ കുട്ടിയെ തൻ്റെ ഭാര്യയെ കാണിച്ചു. നമുക്ക് കുട്ടികളില്ലാത്തതിനാൽ ഈ പെൺകുഞ്ഞിനെ നമുക്ക് വളർത്താം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ആ കുട്ടിയെ കാറിലേക്ക് മാറ്റി. ഇതേ സമയം ലെതർ ഫേസിനെയും ഫാമിലിയെയും ഉന്മൂലനം ചെയ്തതിൻ്റെ സന്തോഷത്തിലായിരുന്നു മേയറും കൂട്ടരും. പിന്നീട് കാണിക്കുന്നത് വർഷങ്ങൾക്കു ശേഷമുള്ള രംഗങ്ങളാണ്. ഒരു യുവതിയായി മാറിയിരിക്കുന്ന ഹെദർ ഇപ്പോൾ ഒരു മീറ്റ് ഫാക്ടറിയിൽ ജോലി ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു നാൾ ഹെദറിൻ്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ വരുന്നത്. നിങ്ങളുടെ മുത്തശ്ശി മരിച്ചിരിക്കുന്നു, അവർ സ്വത്തുക്കളെല്ലാം എഴുതി വച്ചിരിക്കുന്നത് നിൻ്റെ പേരിലാണ് എന്നതായിരുന്നു അതിലെ സന്ദേശം. അത് വായിച്ചിട്ട് ഹെദറിനെ ഒന്നും മനസ്സിലായില്ല. അതിനാൽ തന്നെ അവൾ തൻ്റെ വീട്ടിലേക്ക് ചെന്ന് ഇതേപ്പറ്റി രക്ഷിതാക്കളോട് ചോദിക്കുകയാണ്. അവസാനം ഗത്യന്തരമില്ലാതെ ഞങ്ങൾ നിന്നെ ദത്തെടുത്തതാണ് എന്നുള്ള സത്യം അവർക്ക് ഹെദറിനോട് തുറന്നു പറയേണ്ടി വന്നു. ഈ ഒരു സംഭവം ഹെദറിനെ മാനസികമായി വല്ലാതെ തളർത്തി. അതിനാൽ തന്നെ ആ കത്തിൽ പ്രതിപാദിച്ചിരുന്ന തൻ്റെ ജന്മദേശമായ ടെക്സസിലേക്ക് പോകുവാൻ തന്നെ അവൾ തീരുമാനിക്കുകയാണ്. വിഷമത്തോടെ അവൾ ഈ വിവരങ്ങളെല്ലാം തൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു. ഇത് കേട്ടതോടെ നിന്നെ ഒറ്റയ്ക്ക് വിടുന്നില്ലെന്നും ഞങ്ങളും നിൻ്റെ കൂടെ വരികയാണെന്നും പറഞ്ഞുകൊണ്ട് സുഹൃത്തുക്കൾ 3 പേരും അവരുടെ കൂടെ ടെക്സസിലേക്ക് യാത്ര തിരിക്കുകയാണ്. യാത്രക്കിടയിൽ ഒരു ഗ്യാസ് സ്റ്റേഷനിൽ വെച്ച് ജോൺ എന്ന അപരിചിതനായ യുവാവ് അവരോട് ലിഫ്റ്റ് ചോദിച്ചു. രാത്രിയായിരുന്നതുകൊണ്ടും നല്ല മഴയുണ്ടായിരുന്നതുകൊണ്ടും അവരയാളെ സന്മനസ് തോന്നി വാഹനത്തിലേക്ക് കയറ്റി. അങ്ങനെ ഏറെ ദൂരത്തെ യാത്രയ്ക്ക് ശേഷം ടെക്സസിലുള്ള തൻ്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് അവൾ എത്തിച്ചേരുകയാണ്. അല്പസമയത്തിനകം തന്നെ അവൾക്ക് കത്തയച്ചിരുന്ന വക്കീൽ അങ്ങോട്ടേക്കെത്തി. അയാൾ ആ വീടിൻ്റെ ഡോക്യുമെൻറ്റും താക്കോലും മറ്റും ഹെദറിനെ കൈമാറി. ഇത് മരിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ മുത്തശ്ശി എന്നെ ഏൽപ്പിച്ച കത്താണ്. തീർച്ചയായും നിങ്ങളിത് എത്രയും വേഗം വായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ തിരികെ പോയി. വലിയൊരു പറമ്പിൽ നിലകൊണ്ടിരുന്ന കൊട്ടാര സമാനമായൊരു വീടായിരുന്നു ഹെദറിൻ്റെ മുത്തശ്ശിയുടേത്. അകത്തേക്ക് കടന്നവർ ആ വീടിൻ്റെ വിലപിടിപ്പുള്ള ഇൻറ്റീരിയർ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ആ വീടിൻ്റെ പുറത്തു തന്നെയായിരുന്നു കൊല്ലപ്പെട്ടിരുന്ന അവളുടെ കുടുംബാംഗങ്ങളുടെ എല്ലാം മൃതശരീരങ്ങൾ അടക്കം ചെയ്തിരുന്നത്. വീടും പരിസരവുമെല്ലാം ഒരുപാട് ഇഷ്ടമായതോടെ നമുക്കിന്നിവിടെ താമസിക്കാമെന്ന് സുഹൃത്തുക്കൾ അഭിപ്രായപ്പെടുകയാണ്. അങ്ങനെ അവരെല്ലാം അവശ്യ സാധനങ്ങൾ വാങ്ങുവാനായി ടൗണിലേക്ക് പോകാനൊരുങ്ങി. നിങ്ങൾ പൊക്കോളൂ, അപ്പോഴേക്കും ഞാനിവിടേക്ക് ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ ആ വീട്ടിൽ തന്നെ നിന്നു. എന്നാൽ ജോണിൻ്റെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. അവനുടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം ഒരു ചാക്കിലേക്ക് നിറയ്ക്കുവാൻ തുടങ്ങി. അങ്ങനെ തിരികെ പോരുന്ന സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന ഒരു ഹിഡൻ ഡോർ അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് തുറന്ന് ബേസ്മെൻറ്റിലേക്ക് പ്രവേശിച്ചവൻ അവിടെ ഒരു ഇരുമ്പ് വാതിൽ
കാണാനിടയായി. അതിലെന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ടാക്കുമെന്ന് കരുതി തൻ്റെ കയ്യിലുണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് അവൻ ആ വാതിൽ തുറക്കുകയാണ്. ഉടനെ അവിടെയുണ്ടായിരുന്ന ലെതർഫേസ് ജോണിനെ അടിച്ചു വീഴ്ത്തിക്കൊണ്ട് അവനെ മൃഗീയമായി കൊലപ്പെടുത്തി. എന്നാൽ ഈ സമയത്താണ് പർച്ചേസിങ് കഴിഞ്ഞ് തിരികെ വരുന്ന ഹെദറിനെ ലെതർഫേസിൻ്റെ ഫാമിലിയെ ക്രൂരമായി കൊലപ്പെടുത്തിയിരുന്ന ആ ഒരു മേയർ പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് കിട്ടിയ ആ പ്രോപ്പർട്ടി വിൽക്കുന്നുണ്ടെങ്കിൽ അതെടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് അയാൾ ഹെദറിനോട് പറയുകയാണ്. അത് നിരസിച്ചുകൊണ്ട് ഹെദറും കൂട്ടുകാരും തിരികെ പോയി. തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് ജോൺ തങ്ങളെ ചതിച്ച വിവരം കൂട്ടുകാരെല്ലാം മനസ്സിലാക്കുന്നത്. അന്നു രാത്രിയിൽ തൻ്റെ കുടുംബാംഗങ്ങളുടെ എല്ലാം ഫോട്ടോകൾ നിരീക്ഷിക്കുന്ന സമയത്താണ് ഹെദർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. തൻ്റെ അമ്മയുടെ നെഞ്ചിൽ പച്ചകുത്തിയിട്ടുള്ള അതേ സിമ്പൽ തൻ്റെ നെഞ്ചിലും പച്ചകുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ നേരം അടുക്കളയിൽ പാകം ചെയ്തുകൊണ്ടിരുന്ന ഹെദറിൻ്റെ ഒരു കൂട്ടുകാരൻ എന്തോ ഒരു ശബ്ദം കേട്ട് ബേസ്മെൻറ്റിലേക്ക് ചെല്ലുകയാണ്. ഭീതിയോടെ അവൻ മെല്ലെ മെല്ലെ മുന്നോട്ടേക്ക് നീങ്ങി. ഉടനെ ഇരുട്ടിൽ നിന്നും ലെതർഫേസ് അവനു നേരെ ചാടി വീണു. ഭയന്ന് വിറച്ചവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലെതർഫേസ് അവനെ കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് താഴേക്ക് കൊളുത്തി വലിച്ചു. അവിടെ ഉച്ചത്തിൽ പാട്ട് വെച്ചിരുന്നതിനാൽ കൂട്ടുകാരും അവൻ്റെ നിലവിളി ശബ്ദം കേട്ടിരുന്നില്ല. ഈ ഒരു സമയത്താണ് തൻ്റെ മുത്തശ്ശിയുടെ അഴുകിയുണങ്ങിയ മൃതശരീരം ഹെദർ ആ വീട്ടിൽ കാണാനിടയാവുന്നത്. ഭയന്നു ഉറച്ചവൾ അലറി വിളിച്ചുകൊണ്ട് തൻ്റെ കൂട്ടുകാരുടെ പക്കലേക്ക് ഓടുകയാണ്. നിർഭാഗ്യവശാൽ അവൾ ചെന്നുപെട്ടിരുന്നത് ലെതർഫേസിൻ്റെ മുന്നിലായിരുന്നു. അങ്ങനെ ലെതർഫേസ് അവളെയും പിടികൂടി ബേസ്മെൻറ്റിലേക്ക് വലിച്ചഴിച്ചു കൊണ്ടുപോയി. ബോധം വന്നപ്പോൾ അവൾക്ക് കാണാൻ സാധിച്ചത് അവിടെ ചിതറിക്കിടക്കുന്ന മൃതശരീരാവശിഷ്ടങ്ങളായിരുന്നു. പിന്നീട് ലെതർഫേസ് അവളുടെ കൂട്ടുകാരൻ്റെ ശരീരമെടുത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ഹുക്കിലേക്ക് കൊളുത്തുകയാണ്. വേദനയാൽ അലറിക്കറിഞ്ഞിരുന്ന അവൻ്റെ ശരീരം അയാൾ നിർദാക്ഷിണ്യം രണ്ടായി ഛേദിച്ചു മാറ്റി. ഈ ഒരു ഭീതിജനകമായ കാഴ്ച കണ്ട് പേടിച്ചരണ്ട് ഹെദർ അവിടെ നിന്നും പുറത്തേക്കോടി. എന്നാൽ അവൾക്ക് തൊട്ടു പുറകിലായി ലെതർഫേസ് ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ അവൾ പുറത്തു കിടന്നിരുന്നൊരു മഞ്ചയിൽ കയറി ഒളിക്കുകയാണ്. എന്നാൽ അധികം താമസിയാതെ തന്നെ ലെതർഫേസിൻ്റെ ആയുധം ആ മഞ്ചയിലേക്കും തുളച്ചു കയറി. അലമുറയിട്ടുള്ള അവളുടെ ആ കരച്ചിൽ കേട്ട് ഹെദറിൻ്റെ മറ്റു 2 കൂട്ടുകാരും അങ്ങോട്ടേക്ക് ഓടിയെത്തി. ഇതുവരെയും കണ്ടതോടെ ലെതർഫേസ് അവർക്ക് നേരെ പാഞ്ഞെടുക്കുകയാണ്. അതോടെ അവർ അവിടെ ഉണ്ടായിരുന്ന ഒരു ഷെഡിലേക്ക് ഓടിക്കയറി. തൊട്ടു പിന്നാലെ അങ്ങോട്ടേക്ക് എത്തിയ ലെതർഫേസിനു നേരെ അവർ വെടിയുതിർത്തു. അതോടെ ലെതർഫേസ് അവിടെ നിന്നും പിൻവാങ്ങി. തൊട്ടടുത്ത നിമിഷം തന്നെ അവരുടെ വാൻ ആ ഒരു ഷെഡിലേക്ക് ഇടിച്ചു കയറുകയാണ്. അത് ഓടിച്ചിരുന്നത് ഹെദറായിരുന്നു. ഉടനെ തന്നെ ഹെദറിൻ്റെ കൂട്ടുകാരൻ വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ഇതേ സമയം ലെതർഫേസ് അവരെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും അവരതിവേഗത്തിൽ വാഹനം മുന്നോട്ട് പായിച്ചു. ഇതിനിടയിൽ ലെതർഫേസ് തൻ്റെ ആയുധം ഉപയോഗിച്ച് വാഹനത്തിൻ്റെ ടയറിനെ കേടുപാടുണ്ടാക്കിയിരുന്നു. അതിനാൽ തന്നെ അല്പദൂരം മുന്നോട്ട് പോയി അവരുടെ വാഹനം ടയർ പൊട്ടി നിയന്ത്രണം വിട്ട് മറിയാനിടയായി. ഈ ഒരു അപകടത്തിൽപ്പെട്ട് ഹെദറിൻ്റെ കൂട്ടുകാരൻ മരണമടഞ്ഞു. അപ്പോഴേക്കും പരിക്കു പറ്റിക്കിടന്നിരുന്ന ഹെദറിൻ്റെയും കൂട്ടുകാരുടെയും പക്കലേക്ക് ലെതർഫേസ് എത്തിയിരുന്നു. പിന്നീട് അവൻ 2 യുവതികൾക്കു നേരെ തൻ്റെ ആയുധം ആഞ്ഞുവീശി. ഈ ഒരു ആക്രമണത്തിൽ ഹെദറിൻ്റെ കൂട്ടുകാർക്ക് സാരമായ പരിക്കേറ്റിരുന്നു. അതിനാൽ തന്നെ ലെതർഫേസിൻ്റെ ശ്രദ്ധ തിരിക്കാനായി ഹെദർ വാഹനത്തിൽ നിന്നും ഇറങ്ങിയോടി. അത് കണ്ടതോടെ ലെതർഫേസും അവൾക്ക് പുറകെ പായുകയാണ്. അവൾ ഓടിക്കയറിയിരുന്നത് ഒരു ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരുന്ന ഗ്രൗണ്ടിലേക്കായിരുന്നു. അവൾക്ക് പുറകെ എത്തിയിരുന്ന ലെതർഫേസിനെ കണ്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം 4 പാടും ചിതറിയോടി. അതോടെ പ്രാണരക്ഷാർത്ഥം ഹെദർ അവിടെ കണ്ട ഒരു യന്ത്ര ഊഞ്ഞാലിലേക്ക് പിടിച്ചു കയറുകയാണ്. അവളെ കൊലപ്പെടുത്താനായി താഴെ നിന്നിരുന്ന ലെതർഫേസിനു നേരെ അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരൻ തോക്കു ചൂണ്ടി. ഇത് കണ്ടതോടെ ക്ഷുഭിതനായ ലെതർഫേസ് അയാൾക്കു നേരെ തൻ്റെ ആയുധം തൊടുത്തുവിട്ടുകൊണ്ട് ലെതർഫേസ് കാട്ടിലേക്ക് ഓടിമറിഞ്ഞു. പിന്നീട് ആ പോലീസുകാരൻ ഹെദറിനെ സ്റ്റേഷനിലേക്ക് മാറ്റി. ഇതിനോടകം പോലീസുകാർ ഹെദറിൻ്റെ വാഹനം പരിശോധിച്ചെങ്കിലും അതിൽ അവളുടെ കൂട്ടുകാരി ഉണ്ടായിരുന്നില്ല. പിന്നീട് സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ ഹെദറിനോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു.
ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരുന്ന തോമസ് എന്ന പോലീസുകാരനായിരുന്നു അത്. പിന്നീട് അവിടെ ഇരുത്തിക്കൊണ്ട് തോമസ് അങ്ങോട്ടേക്ക് വന്നിരുന്ന മേയറെ കാണാനായി പുറത്തേക്കിറങ്ങി. അവനെയും കുടുംബത്തെയും നമ്മൾ വർഷങ്ങൾക്ക് മുൻപ് ചുട്ടെരിച്ചു കൊന്നതല്ലേ, പിന്നെയും എങ്ങനെയാണ് അവൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് മേയർ തോമസിനോട് ആക്രോശിച്ചു. പക്ഷേ ഈ ഒരു സമയത്താണ് യാദൃശ്ചികമായി ഹെദർ അവിടെ ഇരുന്നിരുന്നൊരു കേസ് ഫയൽ കാണാനിടയാവുന്നത്. അത് തുറന്നു നോക്കിയവൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ ഫാമിലിയിലുള്ളവരെ മുഴുവൻ മേയരും കൂട്ടരും മൃഗീയമായി ചുട്ടരിച്ചു കൊന്നതിൻ്റെ വിവരങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. അതിൽ കത്തിക്കറിഞ്ഞ നിലയിലുണ്ടായിരുന്ന തൻ്റെ ബന്ധുമിത്രാദികളുടെ ഫോട്ടോ ഹെദറിനെ വല്ലാതെ വേദനിപ്പിച്ചു. മാത്രവുമല്ല, ആ അക്രമികളുടെ കൂട്ടത്തിൽ തൻ്റെ വളർത്തച്ഛനെയും വളർത്തമ്മയെയും കാണാനിടയായത് അവളുടെ ഉള്ളിലെ രോക്ഷം വർദ്ധിപ്പിച്ചു. ഇതേസമയം അന്ന് അക്രമങ്ങളിൽ പങ്കെടുത്തിരുന്നൊരു പോലീസുകാരൻ ലെതർഫേസിനെ അന്വേഷിച്ച് അവൻ്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. അയാൾ വീഡിയോ കോൾ വഴി ഇക്കാര്യങ്ങളെല്ലാം മേയറിനെയും തോമസിനെയും കാണിക്കുന്നുണ്ടായിരുന്നു. മെല്ലെ മെല്ലെ മുന്നോട്ടേക്ക് നീങ്ങിയ അയാൾ ഒടുവിൽ ആ വീടിൻ്റെ ബേസ്മെൻറ്റിലേക്ക് എത്തിച്ചേർന്നു. അവിടെ ലെതർഫേസ് കൊന്നു തള്ളിയിരുന്നവരുടെ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറി കിടക്കുകയായിരുന്നു. ഭീതിയോടെ അയാൾ പിന്നെയും മുന്നോട്ടേക്ക് നീങ്ങിയപ്പോഴാണ് അവിടെ ഒരു പെട്ടി കാണാനിട വരുന്നത്. അത് തുറന്ന പാടെ എന്തോ ഒരു ശബ്ദം കേൾക്കാനിടയായതോടെ അയാൾ ആ പെട്ടിക്കുള്ളിലേക്ക് നിറയൊഴിച്ചു. അപ്പോഴാണത് ഹെദറിൻ്റെ കൂട്ടുകാരിയായിരുന്നുവെന്ന് ഏവർക്കും മനസ്സിലാവുന്നത്. ഈ ഒരു സംഭവത്തോടുകൂടി ആ പോലീസുകാരൻ അവിടെ നിന്നും തിരികെ പോവുകയാണ്. പൊടുന്നനെ ലെതർഫേസ് ആ പോലീസുകാരനെ വെട്ടി വീഴ്ത്തുകയും അയാളെ ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് അവൻ മാസ്ക് ഉണ്ടാക്കാനായി അയാളുടെ മുഖം ചൂഴ്ന്നെടുത്തു. ശേഷം അവൻ തനിക്ക് പ്രതികാരം ചെയ്യാനുള്ളവരുടെ ലിസ്റ്റിൽ നിന്നും അയാളുടെ പേര് വെട്ടിമാറ്റി. പിന്നീട് മറ്റൊരു മാസ്ക് അവൻ സ്വന്തം മുഖത്ത് തുന്നിച്ചേർത്തു. ലെതർഫേസ് ആ പോലീസുകാരനെ കൊലപ്പെടുത്തിയെന്ന് മനസ്സിലാക്കിയ മേയർ രോക്ഷത്തോടെ അവൻ്റെ ഫാമിലിയിൽപ്പെട്ട ഹെദറിനെ പിടികൂടാനായി അവളുടെ പക്കലേക്ക് ചെല്ലുകയാണ്. പക്ഷേ അപ്പോഴേക്കും എല്ലാം മനസ്സിലാക്കിയിരുന്ന ഹെദർ അവിടെ നിന്നും രക്ഷപ്പെട്ടിരുന്നു. പുറത്തെത്തിയ അവൾ ഉടനെ തന്നെ വക്കീലിനെ കോണ്ടാക്ട് ചെയ്യുകയും അയാളെ കാണുകയും ചെയ്തിരുന്നു. നീ എന്തുകൊണ്ടാണ് ആ ലെറ്റർ വായിക്കാതിരുന്നതെന്ന് വക്കീൽ ഹെദറിനോട് ചോദിച്ചു. നിന്റെ കുടുംബത്തിൽ ഇനി ആകെ അവശേഷിക്കുന്നത് നീയും മാനസിക രോഗിയായ ലെതർഫേസും മാത്രമാണെന്ന് അയാൾ ഹെദറിനോട് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും ഹെദറിനെ കൊലപ്പെടുത്താനായി മേയറും കൂട്ടരും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. എത്രയും വേഗം പുറകുവശത്ത് കൂടിയോടി രക്ഷപ്പെടാനായി വക്കീൽ ഹെദറിനോട് വിളിച്ചു പറഞ്ഞു. പുറത്തു കടന്നവൾ അവിടെ ഉണ്ടായിരുന്ന ഹെദറിൻ്റെ ശിങ്കടിക്ക് നേരെ കത്തി വീശിക്കൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അപ്പോഴാണ് അവൾ അതോടി വന്നിരുന്ന തന്നെ രക്ഷിച്ചിരുന്ന പോലീസുകാരനെ വീണ്ടും കാണാനിട വരുന്നത്. കാര്യങ്ങളെല്ലാം അവൾ അയാളോട് വിശദീകരിച്ചതോടെ ആ പോലീസുകാരൻ അവളെ അവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. എന്നാൽ ആ പോലീസുകാരൻ ഹെദറിനെ കിട്ടിയ വിവരം തൻ്റെ പിതാവായ മേയറെ അറിയിച്ചു. ഉടൻ തന്നെ അവളെ തൻ്റെ മീറ്റ് ഫാക്ടറിയിലേക്ക് കൊണ്ടുവരാനായി അയാൾ അവനെ നിർദ്ദേശം കൊടുത്തു. അപ്പോഴാണ് താൻ ചതിയിൽപ്പെട്ടിരിക്കുന്നു എന്നുള്ള വസ്തുത ഹെദർ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇവരുടെയും സംഭാഷണങ്ങൾ മറ്റൊരു പോലീസ് വാഹനം വഴി ലെതർഫേസും കേൾക്കുന്നുണ്ടായിരുന്നു. ഇതേ നേരം ഹെദറിനെ മേയർ കൊലപ്പെടുത്താൻ കൊണ്ടുപോകുന്ന കാര്യം വക്കീൽ തോമസിനെ അറിയിച്ചിരുന്നു. അതോടെ തോമസും ആ പോലീസ് വാഹനത്തിൻ്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യുകയാണ്. അപ്പോഴേക്കും ഹെദറിനെയും കൊണ്ട് മേയറുടെ മകൻ ആ ഒരു മീറ്റ് ഫാക്ടറിയിലേക്ക് എത്തിയിരുന്നു. ഒട്ടും ദാക്ഷിണ്യം കാണിക്കാതെ തന്നെ അവൻ അവളെ ആ ഫാക്ടറിക്കുള്ളിൽ ബന്ദിയാക്കി. ഇതേ നേരം ലെതർഫേസും ഈ ഫാക്ടറിയിലേക്ക് എത്തിയിരുന്നു. താമസിയാതെ തന്നെ മേയറും കൂട്ടാളിയും അങ്ങോട്ടേക്കെത്തി. ഇതേ സമയം തൻ്റെ ബന്ധുവാണെന്നറിയാതെ ലെതർഫേസ് ഹെദറിനെ കൊലപ്പെടുത്താൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോഴാണ് ലെതർഫേസ് അവളുടെ നെഞ്ചിൽ പച്ചകുത്തിയിരുന്ന തങ്ങളുടെ ഫാമിലിയുടെ ടാറ്റു കാണാനിട വരുന്നത്. അതോടെ അവൾ തൻ്റെ കുടുംബാംഗമാണെന്ന് മനസ്സിലാക്കിയ ലെതർഫേസ് ഉടൻ തന്നെ അവളെ മോചിതയാക്കി. എന്നാൽ അപ്പോഴേക്കും പുറകിൽ നിന്നും മേയറും കൂട്ടാളിയും ലെതർഫേസിനെ അടിച്ചു വീഴ്ത്തിയിരുന്നു. അവർ ലെതർഫേസിനെ ക്രൂരമായി ആക്രമിക്കുകയാണ്. ഈ ഒരു തക്കത്തിന് ഹെദർ പുറത്തേക്കോടി. ഈ ഒരു സമയത്താണ് തൻ്റെ ബന്ധുവായ ലെതർഫേസിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നും തൻ്റെ അമ്മയെയും കുടുംബാംഗങ്ങളെയും നിഷ്കുരം വധിച്ച മേയറോടും കൂട്ടരോടും പ്രതികാരം ചെയ്യണമെന്നുമുള്ളൊരു ചിന്ത
ഹെതറിൽ ഉടലെടുക്കുന്നത്. എന്നാൽ ഈ സമയത്ത് ലെതർ ഫേസിൻ്റെ കഴുത്തിൽ ചെങ്ങല ചുറ്റി അവിടെ ഉണ്ടായിരുന്ന ഒരു മെഷീൻ ഓടാക്കി ഇരുവരും ചേർന്ന് ലെതർ ഫേസിനെ അതിലിട്ട് കൊലപ്പെടുത്താൻ ഒരുങ്ങുകയായിരുന്നു. ഈ ഒരു കാഴ്ച കണ്ടതോടെ ഹെതർ മേയറിൻ്റെ സഹായിയെ കുത്തിക്കൊലപ്പെടുത്തി. പിന്നീട് അവൾ ലെതർ ഫേസിൻ്റെ ആയുധം അവന് നേരെ എറിഞ്ഞുകൊടുത്തു. ഉടൻ തന്നെ ചാടി എഴുന്നേറ്റ ലെതർ ഫേസ് മേയറിൻ്റെ ഇരു കാലുകളിലും പരിക്കേൽപ്പിച്ചു. ഇതേ സമയം തോമസ് അങ്ങോട്ടേക്ക് എത്തിയിരുന്നെങ്കിലും മേയർ ചെയ്തിരുന്ന തെറ്റിൻ്റെ ആഴം അറിയാവുന്നതുകൊണ്ട് അയാൾ ലെതർ ഫേസിനെ തടഞ്ഞില്ല. അതോടെ രക്ഷപ്പെടാനായി പുറകിലേക്ക് നിരങ്ങി നീങ്ങിയ മേയർ അവിടെ ഉണ്ടായിരുന്ന മെഷീനുള്ളിലേക്ക് വീണു പോവുകയാണ്. ഉടൻ തന്നെ ലെതർ ഫേസ് അയാളുടെ ഇരു കൈപ്പത്തികളും നിഷ്കരണം ഛേദിച്ചു മാറ്റി. അതോടെ അവിടെ ഉണ്ടായിരുന്ന മെഷീനുള്ളിൽ കുടുങ്ങി മേയറുടെ ശരീരം ഛിന്ന ഭിന്നമായി. ശേഷം ലെതർ ഫേസും ഹെതറും അവരുടെ ആ ബംഗ്ലാവിലേക്ക് തിരികെ പോവുകയാണ്. ഈ ഒരു സമയത്താണ് അവൾ വക്കീൽ കൊടുത്തിരുന്ന തൻ്റെ മുത്തശ്ശിയുടെ കത്ത് പൊട്ടിച്ചു വായിക്കുന്നത്. ഈ സ്വത്തുക്കളെല്ലാം നിനക്കുള്ളതാണ്. ഇവിടെയുള്ള ബേസ്മെൻറ്റിൽ നിൻ്റെ ഒരു കസിൻ ഒരു തടവുകാരനെ പോലെ താമസിക്കുന്നുണ്ട്. അവൻ നിന്നെ സംരക്ഷിക്കും. ലെതർ ഫേസിനെ കുറിച്ചായിരുന്നു മുത്തശ്ശി ആ കത്തിൽ പ്രതിപാദിച്ചിരുന്നത്. അങ്ങനെ അവൾ വീണ്ടും ലെതർ ഫേസിനെ ബേസ്മെൻറ്റിലേക്ക് മാറ്റി. എന്നാൽ അല്പനാളുകൾക്ക് ശേഷം ഹെതറിനെ അന്വേഷിച്ച് അവളുടെ വളർത്തച്ഛനും വളർത്തമ്മയും ഈ ഒരു ബംഗ്ലാവിലേക്ക് എത്തുകയാണ്. അവരെ കൊലപ്പെടുത്താനായി ലെതർ ഫേസ് പാഞ്ഞെടുക്കുന്ന രംഗത്തോടെ ചിത്രം അവസാനിക്കുന്നു.